ഗൈസ് ഇതാണ് എൻ്റെ ഫ്രണ്ട് ഹാഷിം. മണിച്ചിത്ര താഴെ സെറ്റപ്പ് തന്നെ. ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു വിച്ചു ആൻഡ് ശ്രീസ് വ്ലോഗ്. സോ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എക്സൈറ്റിംഗ് ആൻഡ് സൂപ്പർ വീഡിയോ ആണ്. അത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കോൾഡ് സ്റ്റാർട്ടിംഗ് ആണ്. അതായത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി ഏകദേശം ഒതുക്കിയിട്ടൊക്കെയാണ്, അതിനെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗൈസ്. സോ ഗൈസ്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഇരിക്കുന്ന മാരുതി സുസുക്കി SG, ഇതിൻ്റെ കോൾഡ് സ്റ്റാർട്ടിംഗ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാം. ഗൈസ് ഇതാണ് എൻ്റെ ഫ്രണ്ട് ഹാഷിം. ഈ വണ്ടികളുടെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഹാഷിമേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. പുള്ളിയുടെ വണ്ടിയാണ് നമ്മളിന്ന് കോൾഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി നിങ്ങൾ വിചാരിക്കുക അപ്പോൾ ഇതായിരിക്കും വണ്ടി, പക്ഷേ ഇതല്ല വണ്ടി. ഇതിൻ്റെ പിറകിലൊരു സാധനം കിടപ്പുണ്ട്, അതാണ് നമ്മളിന്ന് കോൾഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചേട്ടാ ഇത് എത്ര നാളായി ഇത് ഒതുക്കിയിട്ടിട്ട്? ഗൈസ് സീറ്റ് പോലും ഇല്ല ഈ വണ്ടിക്കകത്ത്. ഇത് എങ്ങനെ സ്റ്റാർട്ടാക്കുമെന്ന് ഒരു പിടിയില്ല. ഇതിനകത്ത് എങ്ങനെ ഇരിക്കും? മണിച്ചിത്ര താഴെ പവറില്ലേ? ബെസ്റ്റ് സ്റ്റൂൾ എങ്കിൽ സ്റ്റൂൾ എടുത്തിട്ട് വാ. പണി ചാടിക്കാണ് നല്ല അനമ്പണ്ടേ കാണുക. സെറ്റപ്പ് തന്നെ. ഇത് എന്തിനാ ഇതിന്റെ സീറ്റൊക്കെ എന്തിനാ? ഇത് അരിയെ കൊണ്ട് കൊടുത്തുള്ളതാണ്. യാഗില് വണ്ടി ഇരിക്കുമല്ലേ ഇപ്പൊ? ഓക്കെ, നമുക്ക് ഇതിൽ നോക്കാം. തുറന്ന് ഇഞ്ചിനൊക്കെ ഉണ്ടാ നോക്കാം. നോക്കട്ടെ, ഞാൻ അനിയെല്ലാം ഇളക്കി കൊടുത്താന്ന് അറിഞ്ഞൂടാ. ബാറ്ററി ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. നമുക്ക് വണ്ടിയിലെ കൂളൻ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്നുമില്ല, വെള്ളമൊന്നുമില്ല. ബെസ്റ്റ്, ഒരു തുള്ളി ഓയിൽ പോലും ഇല്ല. അതെല്ലാം പൗഡർ ആയിട്ടുണ്ട്. ഓയിൽ മൊത്തം പൗഡർ ആയിരിക്കും. ഓയിലും ഇല്ല, ഓയിലൊക്കെ അതിനകത്ത് ഒട്ടി ചക്ക അരക്ക് പോലെ ഇരിപ്പുണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടാവുമോ ഇല്ല? ഫീസൊന്നുമില്ല. പെൻഡിങ്ങുള്ള ഫീസൊക്കെ നമുക്ക് ഇട്ട് നോക്കാം. സോ ഗൈസ്, നിങ്ങളിതായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് എൻ്റെ വേറൊരു ഫ്രണ്ടാണ്, അനൂപാണ്. അപ്പോൾ ആക്ച്വലി ഒരു മെക്കാനിക് ആയതുകൊണ്ട് ഞാൻ അവൻ്റെ നേരത്തെ പറഞ്ഞിടാ ഒരു വണ്ടി നോക്കാണ്ട് വരുമെന്ന് പറഞ്ഞ് അവൻ അങ്ങനെ വന്നതാണ്. അവർ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ അവ ഈ ആരെയെ വരൂലായിരുന്നു. സോ നമ്മൾ ഒരു ഫുൾ ചാർജിലിട്ടിരുന്ന ഒരു ബാറ്ററി നമ്മൾ എടുത്തിട്ട് വന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വണ്ടി കയറണം ദുരന്തമാണ്. സീറ്റും ഇല്ല, സ്റ്റൂള്. കത്തിയാ ബാറ്ററി കാണിക്കുന്നുണ്ട്. ആ ഓയിലൊന്നും ഇല്ല കേസ്. ഓയിൽ ഒഴിക്കാം. ഒഴിക്കട്ടെ. ഇല്ല ഞാൻ അടച്ചാ ഇല്ലേന്ന് അറിഞ്ഞൂടാ. അത്രേ ഉള്ളൂ. ഓ ഞാൻ തുള്ളി കുറച്ച് വരും. ഒഴിക്കട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് എൻജിനൊന്ന് കറക്കി നോക്കാം. അതായത് പിസ്റ്റനൊക്കെ ചിലപ്പോൾ ജാമായിരിക്കും. ഗൈസ്, നമ്മൾ പെട്രോൾ ടാങ്ക് ഫുള്ള് ബ്ലോക്കായിരിക്കുകയാണ്. തുരുമ്പേറി ബ്ലോക്കായിരിക്കുന്നതുകൊണ്ട് നമ്മൾ പെട്രോൾ കുപ്പിയിൽ മേടിച്ചിട്ട് അത് ഡയറക്റ്റ് കൊടുത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നത്. ആടി അനങ്ങല്ല, എൻജിൻ സ്റ്റക്കാണ്. അതൊന്ന് തള്ളി ഒന്ന് ഫ്രീ ആക്കാൻ നോക്കാം. എൻജിനൊന്ന് ഫ്രീ ആക്കാൻ നോക്കാം. അപ്പോൾ ഇത്രയും പേരുണ്ട്, ഞാനും കൂടെ പോയി ജോയിൻ ചെയ്യാം. ഒന്ന് അനക്കി നോക്കിയാണ്. അനങ്ങളാന്ന് അങ്ങ വർട്ട് വരന്ന വേറെ ആരെങ്കിലും വീഡിയോ എടുക്കൊണ്ടേ ഞാനിവിടെ വരും. അതെന്തിരി തള്ളി അതിൻ്റെ അടിയിലാവല്ലേ? ആ ആ കറക്റ്റ്. പിന്നല്ല സോ ഗൈസ്, ഇത് വണ്ടി സ്റ്റാർട്ടാകാതെ ഇട്ടിരുന്ന് ഇപ്പോൾ പിസ്റ്റൺ സ്റ്റക്കായിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വണ്ടി ജസ്റ്റ് തള്ളി ഗിയറിലിട്ട് തള്ളി ഒന്ന് മൂവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിസ്റ്റൺ ഫ്രീ ആവും. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗിയർ ഒരു വണ്ടി കിടപ്പ് വേണ്ട, സീറ്റും ഇല്ല. ആ സ്റ്റാർട്ട് ചെയ്യണം. ഇവിടെ മനുഷ്യന്റെ ഊപ്പാട് വന്നു. അടി ബാറ്ററി ആംബിയർ കുറവുള്ളടാ. കൊടുക്കണ്ട, അല്ലാതെ അടിച്ചാൽ മതി. കൊടുത്ത് അടിക്കാൻ പോയാണ്. ഒരു തീ വന്നോടുകൂടി ഇറങ്ങി. തീ പറഞ്ഞു ഒരേ അടി തീ വന്നു. ചെലവുള്ളതി പോകണം, എന്തൊക്കെ വാങ്ങിക്കാത്ത പോകണം. നിങ്ങൾ അടിച്ചാണ്. വണ്ടി കിടലായിട്ട് സ്റ്റാർട്ടായിരിക്കുകയാണ്. ഫാനൊന്നും ഇറങ്ങി ഒന്നുകൂടെ അടി. നിങ്ങൾ ഇനി ഇറങ്ങി പറഞ്ഞേ, സ്റ്റാർട്ടാകുമ്പോ പറയാ. കാല് കൊടുക്കണ്ട, ഞാൻ കൊടുത്തോ. കാല് കൊടുക്കണ്ട, അടിച്ചോ. ഒന്നുകൂടി അടിച്ചു പിടിച്ചോ. അടിച്ച് ഓ പൊളിച്ച് പിടിച്ചോ.
ഗൈസ് നമ്മൾ ഇത്രയും നേരത്തെ ഹാർഡ് വർക്കിന് ഫലം കണ്ടിരിക്കുകയാണ്. വണ്ടി എങ്ങനെ അവസാനം സ്റ്റാർട്ടായിരിക്കുകയാണ്. എൻ്റെ മാന എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റപ്പായാ? പൊളിച്ചടിക്കല്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പഴയ ഓർമ്മകൾ. ഇന്നത്തെ കോൾഡ് സ്റ്റാർട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ടാറ്റാ. നമ്മളങ്ങനെ തളർന്ന് നിൽക്കുന്ന ടൈമിലാണ് നല്ല ജ്യൂസ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല.